നമസ്കാരം റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ടിറ്റയെ മാറ്റിയാലേ ബ്രസീൽ രക്ഷപ്പെടുകയുള്ളൂ എന്നൊക്കെ കമന്റ് ഇട്ട ചിലരുണ്ടായിരുന്നു. അങ്ങനെ വിമർശനങ്ങളുമായി രംഗത്തെത്തിയവരുണ്ടായിരുന്നു. ഇപ്പോൾ എന്തു പറയുന്നു എന്നുള്ളത് നമ്മൾ കാത്തിരുന്ന് കാണണം. ഇനിയിപ്പോൾ എന്തായിരിക്കും? ടിറ്റയുടെ ടീം ഇപ്പോൾ 4 ഗോളിനൊക്കെ വിജയിച്ചല്ലോ. ഇനി അവരതൊക്കെ മാറ്റി പറയുമോ എന്നുള്ളത് കണ്ടറിയണം. എന്നാൽ ഒരു കാര്യം, ടിറ്റയെ വിമർശിക്കുന്നതിന് മുമ്പ് അദ്ദേഹം ഇവിടെ കിടന്ന ബ്രസീലിനെയാണ് ഈ രൂപത്തിലേക്ക് മാറ്റിയെടുത്തത് എന്ന കാര്യം കൂടി അറിയണം. 2016 ആ ഒരു കൊപ്പ അമേരിക്ക സെന്റനാരിയോ ഓർമ്മയുണ്ടാകുമല്ലോ. അതിൽ ആദ്യ റൗണ്ടിൽ തന്നെ പുറത്തു പോയി ദുങ്കയുടെ കീഴിൽ ബ്രസീൽ. അവിടെ നിന്നാണ് ടിറ്റെ ടീമിനെ ഏറ്റെടുക്കുന്നത്. ആ സമയത്ത് 2018 വേൾഡ് കപ്പ് ക്വാളിഫയറിൽ ബ്രസീൽ അത്ര മികച്ച രൂപത്തിലായിരുന്നില്ല. പിന്നീട് അങ്ങോട്ട് പരാജയമറിയാതെയാണ് അദ്ദേഹം ആ വേൾഡ് കപ്പിന് ടീമിനെ യോഗ്യത ഉറപ്പാക്കി കൊടുത്തത്. അവിടെയും കഴിഞ്ഞില്ലല്ലോ. ഇപ്പോഴും വേൾഡ് കപ്പ് ക്വാളിഫയറിൽ ഇത്തവണയും പരാജയമറിയാതെ കുതിക്കുകയാണ് ടിറ്റയുടെ ബ്രസീൽ. ചുരുക്കത്തിൽ വേൾഡ് കപ്പ് ക്വാളിഫയറിൽ ടിറ്റയുടെ കീഴിൽ ബ്രസീൽ പരാജയമറിഞ്ഞിട്ടേയില്ല എന്ന കാര്യം ഓർക്കുക. ആ ടിറ്റയുടെ കീഴിൽ ബ്രസീൽ നേടിയ വമ്പൻ വിജയങ്ങളുടെ കണക്കിലേക്കാണ് നമ്മൾ പോകുന്നത്. 2016 ബൊളീവിയക്കെതിരെ ടിറ്റയുടെ ബ്രസീൽ നേടിയത് ഏകപക്ഷീയമായ 5 ഗോളിൻ്റെ വിജയമാണ്. 2017 ഓസ്ട്രേലിയക്കെതിരെ ഏകപക്ഷീയമായ 4 ഗോളിൻ്റെ വിജയം. 2018 എൽ സാൽവദോറിനെതിരെ ഏകപക്ഷീയമായ 5 ഗോളിൻ്റെ വിജയം. 2019 ഹോണ്ടറാസിനെതിരെ ഏകപക്ഷീയമായ 7 ഗോളിൻ്റെ വിജയം. 2019 തന്നെ പെറുവിനെതിരെ ഏകപക്ഷീയമായ 5 ഗോളിൻ്റെ വിജയം. 2020 ബൊളീവിയക്കെതിരെ ഏകപക്ഷീയമായ 5 ഗോളിൻ്റെ വിജയം. 2021 പെറുവിനെതിരെ ഏകപക്ഷീയമായ 4 ഗോളിൻ്റെ വിജയം. ഇപ്പോഴിതാ മറ്റൊരു 4 ഗോളിൻ്റെ വിജയം കൂടി ടീം സ്വന്തമാക്കിയിരിക്കുന്നു. നെയ്മർ ഒന്നുമില്ലാതെയാണ് ബ്രസീൽ ഈ മത്സരം കളിച്ചതെന്ന കാര്യം കൂടി ഓർക്കുക. ഏകപക്ഷീയമായ 4 ഗോളിന് ഇപ്പോൾ പരാഗ്വയെ പരാജയപ്പെടുത്തിയിരിക്കുന്നു. ഏതായാലും ബ്രസീൽ വേൾഡ് കപ്പിന് ഓൾറെഡി യോഗ്യത നേടിക്കഴിഞ്ഞ ടീമാണ്. 15 കളികളിൽ നിന്ന് 39 പോയിന്റുമായിട്ട് അവരിപ്പോൾ സൗത്ത് അമേരിക്കൻ വേൾഡ് കപ്പ് ക്വാളിഫയറിൻ്റെ ആ പട്ടികയിൽ 1-ാം സ്ഥാനത്ത് നിൽക്കുകയാണ്. ഇടക്കാലത്ത് ചെറിയ ചില പ്രശ്നങ്ങളൊക്കെ ഒരുപക്ഷെ ബ്രസീൽ ടീമിന് ഉണ്ടായിട്ടുണ്ടാകാം. എന്നാൽ പോലും ചിലരൊക്കെ പറയുന്ന അവർ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള സുന്ദരമായുള്ള കളി ബ്രസീൽ നടത്തുന്നില്ല എന്നാണ്. എന്നാൽ പോലും ബ്രസീലിൻ്റെ റിസൾട്ടുകൾ എടുത്തു നോക്കുക, പരാജയം അറിഞ്ഞിട്ടില്ല എന്ന കാര്യം ഓർക്കുക. 15 കളികൾ 12 ജയം 3 സമനില, പരാജയം അറിയാതെയാണ് അവർ ഈ വേൾഡ് കപ്പ് ക്വാളിഫയറിൽ കുതിക്കുന്നത്. വീഡിയോസ് അനിക്കുന്നു. ഫുട്ബോളിലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.